മൃഗങ്ങളെ ഓമനിച്ച് വളർത്തുന്നവരാണ് നമ്മളിൽ പലരും. കോടികൾ മുടക്കി പലരും ഇഷ്ടപ്പെട്ട മൃഗങ്ങളെ വാങ്ങാറുമുണ്ട്. എന്നാൽ പലരും ഒരു അസുഖം ബാധിച്ചാൽ അതിനെ ഉപേക്ഷിക്കും. ചിലപ്പോൾ മിണ്ടാപ്രാണികൾക്ക് നേരെയുള്ള അക്രമം അതിക്രൂരമാണ് എന്നും പറയാതെ വയ്യ. ഈ വാർത്തകൾക്കൊക്കെ നടുവിലാണ് ഇപ്പോൾ വ്യത്യസ്തമായ ഒരു വാർത്ത ശ്രദ്ധ നേടുന്നത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥരായ വിനുവും റോഷനുമാണ് യഥാർത്ഥത്തിൽ ഈ കഥയിലെ വീരനായകന്മാർ. 9 വർഷം സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ പരിപാലിച്ച നായ്ക്കളെ വിട്ടുപിരിയാൻ കസ്റ്റംസ് ഉദ്യോഗസ്ഥരായ വിനുവിനും റോഷനും മനസ്സ് വന്നില്ല. രണ്ടാമതൊന്നും ആലോചിക്കാതെ രണ്ടുപേരും ഒരു തീരുമാനമെടുത്തു: നായ്ക്കളെ ഏറ്റെടുക്കുക എന്നത്. കസ്റ്റംസിൽ നിന്നും വിരമിച്ച ശ്വാനസേനാംഗങ്ങളായ സെമ്നിയുടെയും അലക്സിന്റെയും ശിഷ്ടകാല ജീവിതം ഇനി ഇതുവരെ പരിപാലിച്ചവരോടൊപ്പം തന്നെയാകും. സെമ്നെയും അലക്സിനെയും ഏറ്റെടുക്കുന്നതിന് ഇവരുടെ പരിശീലകരായിരുന്ന ഹവിൽദാർമാരായ PS വിനുവും റോഷൻ വർഗീസും കസ്റ്റംസ് അനുമതി നൽകിയെന്ന വാർത്തകൾ പുറത്തുവരുന്നു. താമസിക്കാതെ സെമ്നിയെ വിനുവിന്റെ തട്ടാമ്പുടിയിലെ വീട്ടിലേക്കും അലക്സിനെ റോഷൻ വർഗീസിന്റെ ഫോർട്ട് കൊച്ചിയിലെ വീട്ടിലേക്കും കൊണ്ടുപോകും. ഇനി അവശേഷിക്കുന്ന കാലം ഈ വീടുകളിലാണ് നായ്ക്കൾ ജീവിക്കുക. കൊച്ചി വിമാനത്താവള മയക്കുമരുന്ന് പിടികൂടുന്നതിന് കസ്റ്റംസിനെ സഹായിച്ച ശ്വാനസേനാംഗങ്ങളാണിവർ. കോടികൾ വില വരുന്ന മയക്കുമരുന്നുകളാണ് ഇവർ മണത്ത് കണ്ടെത്തിയത്. ഇവർക്ക് ഭക്ഷണത്തിനും പരിചരണത്തിനുമായി പ്രതിമാസം പെൻഷൻ എന്ന പോലെ നിശ്ചിത തുക കസ്റ്റംസ് നൽകുമെന്നാണ് സൂചന. നായ്ക്കൾക്കായി പ്രത്യേകം കൂട് നിർമ്മിച്ച് ഇവരെ വളർത്തും. 9 മാസം പ്രായമുള്ളപ്പോഴാണ് ഹൈദരാബാദിൽ നിന്ന് കസ്റ്റംസ് ഈ നായ്ക്കളെ വാങ്ങിയത്. വിനു, റോഷൻ വർഗീസ്, TP ഹരീഷ് എന്നിവരായിരുന്നു പരിചാരകർ. നായ്ക്കൾക്ക് മധ്യപ്രദേശ് ഗാളറിയിലെ BSFന്റെ നായപരിശീലന കേന്ദ്രത്തിൽ മയക്കുമരുന്ന് മണത്തറിയുന്നതിന് 9 മാസത്തെ പ്രത്യേക പരിശീലനം നൽകി. അതിനുശേഷമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കസ്റ്റംസ് ഡ്യൂട്ടിക്കായി എത്തിയത്. 9 വർഷത്തിനിടയിൽ നിരവധി ബാഗേജുകളിൽ ഒളിപ്പിച്ചിരുന്ന മയക്കുമരുന്നുകൾ ഇവർ മണത്ത് കണ്ടെത്തി. 9 വയസ്സ് കഴിഞ്ഞാൽ നായ്ക്കൾക്ക് പലവിധ അസുഖങ്ങൾ ബാധിച്ചു തുടങ്ങിയതിനാലാണ് വിരമിക്കൽ നൽകിയത്. നായ്ക്കളെ ഏറ്റെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും മികച്ച സംരക്ഷണം നൽകണമെന്നും വിനുവും റോഷനും പറയുന്നു. വർഷങ്ങളായി കൂടെ ഉണ്ടായിരുന്ന നായ്ക്കളെ ഇനി ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. അതേസമയം അപ്പാർട്ട്മെന്റിൽ മൃഗങ്ങളെ വളർത്തുന്നത് തടയാനാവില്ലെന്ന് ഹൈക്കോടതി. സ്വന്തമോ വാടകയ്ക്ക് എടുത്തോ ആയ അപ്പാർട്ട്മെന്റുകളിൽ വളർത്തുമൃഗങ്ങളെ സംരക്ഷിക്കുന്നതും അവയ്ക്കായി ലിഫ്റ്റും മറ്റു പൊതുസ്ഥലങ്ങളും ഉപയോഗിക്കുന്നതും വിലക്കുന്ന വ്യവസ്ഥകൾ ഇനി മുതൽ നിയമപരമല്ല. അത്തരം ബോർഡുകളും നോട്ടീസുകളും പാടില്ല എന്നും ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മിണ്ടാപ്രാണികളുടെ അവകാശങ്ങളും അംഗീകരിക്കുന്ന സംസ്കാരം വളർന്നു വരണമെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ നിയമത്തിൽ വിശപ്പ്, ദാഹം, ഭീതി, വേദന, പരിക്ക്, രോഗം തുടങ്ങിയവയിൽ നിന്നും ശമനം നേടാനും സ്വാഭാവികമായി പെരുമാറാനും മൃഗങ്ങൾക്കുള്ള അവകാശങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ന്യൂസ് ഡെസ്ക് trueTV. ട്രൂ ടിവിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.